ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് വിത്ത് അനദർ വ്ളോഗ്. അപ്പോൾ ഗായ്സ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണ് നിങ്ങൾ തമ്മിൽ കണ്ടപ്പോഴേക്കും മനസ്സിലാക്കുകയാണ്. യെസ്, നമ്മുടെ യൂട്യൂബിൽ ഈ ലോക്ക്ഡൗൺ സമയത്തും ട്രെൻഡിങ് ആയി നിൽക്കുന്ന ബക്കറ്റ് ചിക്കൻ. സോ ബക്കറ്റ് ചിക്കൻ ഞാനും ട്രൈ ചെയ്ത് നോക്കി. അപ്പം എങ്ങനെ വന്ന് നിങ്ങൾ ഈ വ്ളോഗ് ഫുള്ള് നോക്കുമ്പോൾ ഒരു ഐഡിയ കിട്ടും എങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് യൂട്യൂബേഴ്സ് ചെയ്തതിലൊന്നും കറക്റ്റായിട്ടൊന്നും അവർക്കൊന്നും കിട്ടിയില്ല. അവർക്ക് ഇങ്ങനെ കരിഞ്ഞൊക്കെയാണ് പോയത്. സോ എനിക്കെങ്ങനെ കിട്ടുകയാണ് നിങ്ങൾ ഈ വ്ളോഗ് ഫുള്ള് നോക്കും. സോ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോവാം. ബാ. യെസ്, അപ്പം ഗൈസ്, നമ്മൾ ഈ ഒരു ചിക്കനിലാണ് നമ്മുടെ ബക്കറ്റ് ചിക്കൻ നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇത് എന്തോ ഇതിൻ്റെ അകത്തു നിന്ന് വരുന്നത്. ഓക്കെ, ഇതൊരു 2 കിലോ വരുന്ന ചിക്കനാണ് കേട്ടോ. അപ്പം ഇതിലാണ് നമ്മുടെ ബക്കറ്റ് ചിക്കൻ തയ്യാറാക്കാൻ പോകുന്നത്. പിന്നെ ഇത് ഇതേപോലെ കിട്ടുമോ എന്നറിയില്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള യൂട്യൂബേഴ്സ് ചെയ്ത പോലെ കരിഞ്ഞ് കിട്ടുമോ എന്ന് അറിയത്തില്ല. നമുക്കതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സോ നമുക്കിനി ഇത് വാഷ് ചെയ്യണം, ഇതിൽ കുറച്ച് മസാലയൊക്കെ ആഡ് ചെയ്യണം. അപ്പോൾ നമുക്കത് നോക്കാം. ഓക്കെ, ബാ. അപ്പോൾ ഗൈസ്, നമുക്കിനി ഇതിൽ മസാല ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മസാല ഇതെന്ന് പറയുമ്പോൾ ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല, പിന്നെന്താ കുരുമുളക് പൊടി. സോ നമുക്കിനി നേരെ ഇതിനെ ഇങ്ങനെ കീറണം കേട്ടോ. ഇങ്ങനെ കീറിയിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ആക്കണം. ഗൈസ്, അപ്പോൾ നമ്മളെന്തായാലും ചിക്കനൊക്കെ മസാലയൊക്കെ പോയിട്ട് നല്ല പോളപ്പനൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനി ബക്കറ്റിൻ്റെ അകത്ത് വെച്ച് ചുടണം. അപ്പോൾ എങ്ങനെയാണ് ബക്കറ്റ് സെറ്റ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഓക്കെ, ബാ. അപ്പോൾ ഗൈസ്, നമ്മളെന്തായാലും അടുത്ത് ഇനി ചിക്കൻ വെക്കാൻ പോവുകയാണ്. ചിക്കൻ വെക്കുന്ന ചടങ്ങാണ് ഇത്. നമ്മൾ ഓലര മടലും പിന്നെ താഴെ എന്താണ് വാഴയിലയും. അപ്പോൾ ഇത് നമുക്ക് ചിക്കൻ എടുത്ത് വയ്ക്കാം. അടിപൊളി. ഇറങ്ങുന്നില്ല. ഓക്കെ, നമുക്കിനി ബക്കറ്റ് എടുക്കണം. നമുക്കിനി ബക്കറ്റ് അങ്ങ് ഫിക്സ് ചെയ്യാം. ഓക്കെ, ഫൈൻ, ബക്കറ്റ് ഫൈനായി. ഇനി കുറച്ച് വിറവും കാര്യങ്ങളും പറിക്കണം. ഓ ഗായ്സ്, നമ്മുടെ ബക്കറ്റ് ചിക്കൻ ഡ്രൈ ആയിട്ടുണ്ട് ഗായ്സ്. അടിപൊളി സംഭവമാണ്. ഞാൻ പ്രതീക്ഷിക്കണം അടിപൊളിയായിട്ട് വന്നിട്ട്. ഇവിടെ എല്ലാവരും വഴക്കുറ എന്നെ കരിഞ്ഞു പോകുന്നൊക്കെ. പക്ഷേ അതാ ഇവിടെ കുറച്ച് ഭാഗം കരിഞ്ഞിട്ടുണ്ട്, അല്ലാതെ വേറെ കരിഞ്ഞായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വേറെ കൊള്ളാം. നമുക്ക് എന്നാലും കുറച്ച് ഭാഗം ഒന്ന് കഴിച്ച് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നമ്മളിത് എടുത്തിങ്ങനെ വലിച്ചപ്പോഴെല്ലാം അടിപൊളിയായിരുന്നു. അടിപൊളിയായിട്ടാ. ഇതിൽ മസാല നല്ല പെർഫെക്ഷനായിട്ട് സെറ്റായിട്ടുണ്ട്. അതാണ് ഇത്ര കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ട്രൈ ചെയ്ത് നോക്കണമെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം ഇത് കുറച്ച് റിസ്കി സംഭവമാണ്. കറക്റ്റ് ലെവലിനൊക്കെ ചൂടായിട്ടില്ലെങ്കിൽ കരിഞ്ഞു മസാലുണ്ട്. ഇപ്പോൾ ഗൈസ്, എന്തായാലും നമ്മുടെ ലോക്ക്ഡൗണിൽ ഇത്രത്തോളം ഭയങ്കര ട്രെൻഡിങ് നിന്ന ബക്കറ്റ് ചിക്കൻ നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. സോ ഗൈസ്, എന്തായാലും നമുക്കിനി നല്ല വീഡിയോസായിട്ട് വീണ്ടും വരണം. സോ അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഞങ്ങളെ പുള്ളിയുടെ വീഡിയോ നിങ്ങൾ നോട്ടിഫിക്കേഷൻ എടുക്കും. അടുത്തൊരു വീഡിയോ കാണുന്ന ദിവസം ഫൈസ. Bye.